ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഇൻസ്റ്റൻറ്റ് ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമ്മൾ മാവ് അരച്ച് വെക്കുകയും പുളിക്കുകയും വെക്കുകയും ഒന്നും ചെയ്യാതെ തന്നെ അതേ ടേസ്റ്റിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു ഉണ്ണിയപ്പമാണിത്. 4 മണി പലഹാരമൊക്കെ ആയിട്ട് ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ ഇത് ഉണ്ടാക്കി എടുക്കാനും വളരെ ഈസിയാണ്. അപ്പം നമുക്കിത് എങ്ങനെയാണെന്ന് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഉണ്ണിയപ്പം റെഡിയാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 250 ml കപ്പിന് 1 കപ്പ് അരിപ്പൊടിയാണ്. പത്തിരിപ്പൊടിയാണ്, വറക്കാത്ത നമ്മൾ പാക്കറ്റ് മേടിക്കുന്ന പൊടിയുണ്ടല്ലോ, ആ പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാനൊരു 1/2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഒരു 1/4 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടിയും മൈദ മാത്രമായിട്ടും എടുക്കാം, ഗോതമ്പ് പൊടി മാത്രമായിട്ടും എടുക്കാവുന്നതാണ്. അപ്പം പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 2 ടേബിൾ സ്പൂൺ റവയാണ്. നല്ല ക്രിസ്പായിട്ടിരിക്കാൻ വേണ്ടിയാണ് റവ എടുത്തിരിക്കുന്നത്. വറുത്തതോ വറക്കാത്തോ എടുക്കാം. പിന്നെ ഞാനിവിടെ ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യുന്നത് കൊണ്ട് ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്, ഒരു 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ. പിന്നെ ഞാനിവിടെ നെയ്യ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ തേങ്ങാക്കൊത്ത് വറുത്തിടാൻ വേണ്ടിയാണ് നെയ്യ് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാനിവിടെ ഒരു പഞ്ചസാരയും ഒരു 5 ഏലക്കായും എടുത്തിട്ടുണ്ട്. പഞ്ചസാര ഒന്ന് ഏലക്ക ചേർത്തൊന്ന് പൊടിച്ചെടുക്കുകയാണെങ്കിൽ പൊടിക്കാൻ എളുപ്പമായിരിക്കും ഏലക്ക, അതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര എടുത്തിരിക്കുന്നത്. ഒരു പഴം എടുത്തിട്ടുണ്ട്, എള്ളും എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ശർക്കരയാണ്. ഒരു 150 ഗ്രാം ശർക്കരയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഒരു 1/2 കപ്പ് വെള്ളം ചേർത്ത് ഒന്ന് തിളപ്പിച്ച് അതിൻ്റെ അലിയിപ്പിച്ചെടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഓയിലും ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമ്മളിവിടെ റെഡിയാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കുന്നത് കൊണ്ടാണ്, നമ്മൾ പുളിപ്പിക്കാനൊന്നും വെക്കുന്നില്ലല്ലോ, അതുകൊണ്ടാണ് ഞാനിവിടെ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു 1/2 ടീസ്പൂണിൽ കൂടുതൽ ചേർക്കാൻ പാടില്ല. പിന്നെ നമുക്ക് അരിപ്പൊടി എടുക്കുന്നതും ആണെങ്കിലും നമ്മൾ നൈസായിട്ടുള്ള പൊടി വേണം എടുക്കാൻ, പുട്ടുപൊടി എടുക്കാൻ പാടില്ല. ഞാനിവിടെ ശർക്കര ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാൻ വെച്ചിട്ടുണ്ട്, ഉരുക്കിയെടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മധുരം കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ 150 ml ശർക്കര ചേർത്താൽ ആവശ്യത്തിന് മധുരമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ചേർത്തിട്ടുള്ളൂ. ഇനി കൂടുതൽ മധുരം വേണമെന്നുള്ളവർക്ക് അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് തിളച്ച് അലിഞ്ഞ് വന്നതിന് ശേഷം നമുക്കിത് ഒന്ന് അരിച്ചെടുക്കാം. ഇതിനകത്ത് എന്തെങ്കിലും കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പോകാൻ വേണ്ടി ഒന്ന് അരിച്ചെടുക്കാം. ഞാനിതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ നമ്മൾ തേങ്ങാക്കൊത്ത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഈ നെയ്ക്കകത്തൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഞാൻ ഒത്തിരി നെയ്യൊന്നും ഉപയോഗിച്ചിട്ടില്ല, ഒരു 1-1.5 ടേബിൾ സ്പൂണൊക്കെ നെയ്യേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നെയ്യ് വേണ്ട എന്നുള്ളവർക്ക് വേണമെങ്കിൽ ഓയിലിൻ്റെ അകത്തും വറുത്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ എന്നാലും ഉണ്ണിയപ്പമാണല്ലോ നമ്മൾ റെഡിയാക്കുന്നത്, അപ്പോൾ ഒരു കുറച്ച് നെയ്യുടെ ടേസ്റ്റ് ഉള്ളത് നല്ലതാണല്ലോ. അപ്പോൾ ഞാനിതുകൊണ്ട് നെയ്ക്കകത്താണ് ഇത് വറുത്തെടുക്കുന്നത്. ഈ തേങ്ങ കൊത്തിട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. വറുത്തെടുത്ത് നമുക്ക് മാറ്റി വെക്കാം. നമ്മൾ ഇതിന് മിക്സ് എല്ലാം റെഡിയാക്കിയതിന് ശേഷം അവസാനം നമുക്ക് തേങ്ങ കൊത്ത് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി നമ്മളിവിടെ എടുത്ത് വെച്ചിരുന്ന ഈ പൊടികളെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന മൈദയും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി നിങ്ങൾക്ക് അരിപ്പൊടി എന്താണെങ്കിലും എടുക്കണം. പിന്നെ ഗോതമ്പ് പൊടിയും മൈദയും നിങ്ങളുടെ ഇഷ്ടത്തിന്, ഒന്നെങ്കിൽ മൈദ തന്നെ ഗോതമ്പ് പൊടി ഒഴിവാക്കിയതിന് ശേഷം എടുക്കാം, അല്ലെങ്കിൽ ഗോതമ്പ് പൊടി തന്നെ മൈദ ഒഴിവാക്കിയതിന് ശേഷം വേണമെങ്കിലും എടുക്കുന്നതിന് കുഴപ്പമില്ല. അരിപ്പൊടി എന്നാണെങ്കിൽ 1 കപ്പ് തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഞാനിവിടെ പഞ്ചസാരയും ഏലക്കായും കൂടെ പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒത്തിരി ഉപ്പിൻ്റെ ആവശ്യമില്ല, നമ്മൾ മധുരമുള്ളതായതുകൊണ്ട് ഒത്തിരി ഉപ്പ് ഉപയോഗിക്കുന്നില്ല, എന്നാലും ഒരു കുറച്ച് ഉപ്പ് ഒന്ന് ഉപയോഗിക്കണം. അപ്പോൾ അതോടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇതിൻ്റെ റവ നമ്മളെടുത്ത് വെച്ചിരുന്ന 2 ടേബിൾ സ്പൂൺ റവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വറുത്ത റവയാണെങ്കിലും വറക്കാത്ത റവയാണെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഞാനിവിടെ വറക്കാത്ത റവയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഞാനിവിടെ എള്ളും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എള്ളും അളവൊന്നും പ്രത്യേകിച്ച് പറയുന്നില്ല, നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിന്ന് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ ചേർക്കുമ്പോൾ 1/2 ടീസ്പൂണിനേക്കാളും കൂടാൻ പാടില്ല. കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. അപ്പോൾ അതും കൂടെ ചേർത്തതിന് ശേഷം ബേക്കിംഗ് സോഡ എല്ലായിടത്തും ഒന്ന് എത്താൻ വേണ്ടി ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാവുള്ളൂ, അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ ഈ പൊടിയുടെ എല്ലായിടത്തും ഒരുപോലെ എത്തില്ല. ശർക്കര അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു,
അപ്പോൾ അതിലേക്ക് കുറേശ്ശെ ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ശർക്കരപ്പാനി ചേർക്കുമ്പോൾ മൊത്തം കൂടെ ഒരുമിച്ച് ചേർക്കരുത്, കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം നല്ല ചൂടിൽ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഈ ശർക്കരപ്പാനി ചേർത്ത് കഴിയുമ്പോൾ വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം റെഡിയാക്കിയിട്ട് അത് ഈ കൂടെ ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്താൽ മതിയാവും. വെള്ളം പോരാൻ തോന്നുന്നതനുസരിച്ച് അത് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിത് കുറേശ്ശെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിത് കട്ട കെട്ടാതിരിക്കാൻ വേണ്ടി കുറേശ്ശെയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഞാനിതിവിടെ ചേർത്ത് കൊടുത്ത് ഒന്ന് റെഡിയാക്കിക്കൊണ്ട്. അപ്പം ഞാനിവിടെ ഒരു ചെറിയ പഴം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ മിക്സിയിലൊന്ന് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ഈ കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ബാറ്റർ ഒത്തിരി അങ്ങോട്ട് ലൂസായി പോകാനും പാടില്ല, ഒത്തിരി ടൈറ്റായിട്ടും ഇരിക്കരുത്. നമ്മുടെ ദോശമാവിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ആ രൂപത്തിൽ വേണം നമ്മൾ ഈ മാവ് റെഡിയാക്കി എടുക്കാൻ വേണ്ടി. നമുക്കങ്ങനെ ഇതൊന്ന് റെഡിയാക്കി എടുക്കാം. പഴമൊക്കെ എല്ലായിടത്തും വരുന്നത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തെടുക്കാം. ഞാനിവിടെ ഇത് കോരി ഒഴിച്ച് നോക്കുമ്പോൾ നമ്മുടെ ഈ പരുവായിരിക്കണം. ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് നമ്മൾ തേങ്ങാക്കൊത്ത് വറുത്തത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ നെയ്യിൽ വറുത്ത് ഒരു വെച്ചിരുന്ന തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. നമുക്കതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഇത് അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ നിറച്ചും എണ്ണ ഒഴിച്ചു കൊടുക്കരുത്. ആ ഓരോ ഉണ്ണിയപ്പത്തിൻ്റെ ഓരോ ഹോളിലും ഒരു 1/4 ഭാഗത്തോളം മാത്രമേ എണ്ണ ഒഴിക്കാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ബാറ്ററും കൂടെ ഒഴിച്ചു കഴിയുമ്പോഴത്തേനും എണ്ണ കവിഞ്ഞ് ഒഴുകും. പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ. അപ്പം ഞാനിവിടെ ഒരു 1/4 ഭാഗം എണ്ണ ഒഴിച്ച് ഇത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കിത് ചൂടായതിന് ശേഷം ഈ ഓരോ ഹോളിലേക്കും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ബാറ്റർ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒത്തിരി നിറച്ചങ്ങ് ഒഴിച്ചു കൊടുക്കരുത്, ഒരു 1/4 ഭാഗം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. കാരണം ഇത് പൊന്തി വരാനുള്ളതാണല്ലോ. ഒരു 1/4 ഭാഗം ഒഴിച്ച് ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇത് ഒത്തിരി സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടുന്നതാണ്. അപ്പോൾ എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരു ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഒഴിച്ചു വരുമ്പോഴത്തേനും ആദ്യമേ നമ്മൾ ഒഴിച്ചു കൊടുത്തതൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയാൽ മതിയാവും. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ആദ്യമേ ഒഴിച്ചു കൊടുത്തതൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതെല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒത്തിരി ഓയിൽ ഒഴിച്ചിട്ടില്ല. ഇപ്പോൾ നമുക്കിത് വാങ്ങി മാറ്റിയതിന് ശേഷം ഇനി അടുത്ത റൗണ്ട് ഇട്ട് കൊടുക്കുമ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ബാറ്റർ ഒഴിച്ചാൽ മതിയാവും. മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. അതിന് നമുക്കിത് റെഡിയായത് മാറ്റി ഓരോന്ന് ഇതിൽ നിന്ന് മാറ്റിയെടുക്കാം. നമുക്കിത് റെഡിയായത് മാറ്റിയതിന് ശേഷം ബാക്കിയുള്ള ബാറ്ററും കൂടെ ഒഴിച്ച് കൊടുത്ത് ഇതുപോലെ റെഡിയാക്കി എടുക്കാം. ഞാൻ ഉണ്ണിയപ്പം എല്ലാം റെഡിയാക്കിക്കൊണ്ട് വരാം. നിങ്ങളെല്ലാവരും ഇന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. നമ്മൾ ചായക്ക് വെള്ളം വെച്ചതിന് ശേഷം ഇത് പെട്ടെന്ന് റെഡിയാക്കി എടുത്താൽ പെട്ടെന്ന് തന്നെ റെഡിയായി വരും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യണേ. ബെല്ലൈക്കണും കൂടെ അമർത്തുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.